മഹാരാഷ്ട്രമാരെ നമ്മളിപ്പോ നിൽക്കുന്നത് ഹാർവാർഡാണ്. ഹാർവാർഡ് നമ്മളിന്നലെ ഒരണ്ണനെ പരിചയപ്പെട്ടില്ലായിരുന്നു. അപ്പൊ ആണെന്റേതായിട്ട് സ്റ്റേയും കാര്യങ്ങളെല്ലാം അവരുടെ വീടിനകത്ത് തന്നെ ചെയ്ത്. ഇത് അവരുടെ വീടായിരുന്നു. ആണെന്നല്ല, നമ്മൾ കൊല്ലത്തുള്ളൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ പുതിയ വീട്. അപ്പൊ നമ്മളിങ്ങനെ താഴെ നിന്നപ്പം അവരുടെ ഈ ബിൽഡിങ് മൊത്തം ഈ അദ്ദേഹം അവിടെ വാടകയ്ക്ക് താമസിക്കുക. ആണെന്ന് വാടകയ്ക്ക് നമ്മളെ എത്രയും ദിവസം ഈ റോഡിൽ തന്നെ ഇങ്ങനെ ലേറ്റായി നടക്കുക. അതിനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഹാർവാർഡ് വന്നപ്പോൾ തന്നെ ഹാർവാർഡല്ല 1 hour വന്നപ്പോൾ തന്നെ ഒരു ബെഡ്റൂമിൽ സ്റ്റേ ചെയ്ത് അപ്പോൾ കറക്റ്റായിട്ടുള്ള ഉറക്കം കിട്ടിയില്ല. ഉറക്കം കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ അവിടെ ഏകദേശം 11 മണിയാകുമ്പോഴേ ടെൻ്റ് അടിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ അതേപോലെ തന്നെ 6 മണിക്ക് വെക്കേറ്റ് ചെയ്യണം. അങ്ങനെയുള്ള കുറച്ച് കാരണങ്ങൾ കാരണം അവിടുന്ന് പെട്ടെന്ന് ഇറങ്ങേണ്ടി വന്ന്. പെട്ടെന്ന് ഇറങ്ങുമ്പോൾ രാവിലെ എണ്ണിറ്റ് കുളിച്ച് റെഡിയായി വരുമ്പോൾ തന്നെ 6 മണിക്ക് എണ്ണിറ്റ് വരുമ്പോൾ തന്നെ ഉറക്കം പോകും. പിന്നെ അവിടുന്ന് പിന്നെ വീണ്ടും പതുക്കെ ചവിട്ടി ചവിട്ടി ഈ തൈലത്തോട് ഇങ്ങനെ ചവിട്ടി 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 വന്നത് നേരെ ബാങ്കോട് വന്ന് അവിടെ ഒരു ബെഡ്റൂമിൽ സ്റ്റേ ചെയ്ത് അവിടെ ഇതേപോലെ തന്നെ 6 മണിയാകും വെക്കേറ്റ് ചെയ്യണം. അങ്ങനെ കറക്റ്റായിട്ടുള്ള ഉറക്കം കിട്ടിയില്ല. പിന്നെ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് തന്നെ അവിടെ ഒരു സൈഡിലിങ്ങനെ ഇരുന്ന് ഒരു 10 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയത്. 10 മണിക്ക് ഇറങ്ങി നമ്മൾ സൈക്കിൾ ചവിട്ടി ഇവിടെ ഒരു 12 മണിയാകുമ്പോൾ എത്തിയപ്പോഴാണ് ഈ എണ്ണം വിളിച്ചത്. വിളിച്ചാണ് എന്നോട് സംസാരിച്ച് അവിടെ താഴെ ഇരുന്നപ്പം അവിടെ നിന്ന് ഉറങ്ങിപ്പോയി ഞാൻ. അങ്ങനെയാണ് പറഞ്ഞാൽ അവിടെ റൂമുണ്ട്, അവിടെ പോയി കിടന്ന് ഉറങ്ങിക്കോ, ഉറങ്ങിയിട്ട് പതുക്കെ പോയാൽ മതി. അങ്ങനെ ഉറങ്ങിയുണ്ട് എൻ്റെ അപ്പോൾ തന്നെ 7 മണിയായി. ഇപ്പോൾ എടുക്കുന്ന വീഡിയോ തന്നെ രാവിലെ വെളുപ്പിന് 6 മണിക്ക്. 6 മണിക്ക് തന്നെ നമ്മൾ കറക്റ്റായിട്ടുള്ള ഉറക്കം കിട്ടി. അപ്പോൾ പെട്ടെന്ന് എണ്ണിക്കാൻ പറ്റി രാവിലെ തന്നെ. മറ്റേന്ന് തന്നെ കറക്റ്റായിട്ടുള്ള ഉറക്കം കിട്ടിയില്ല 2 ദിവസം. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഉറക്കവും കാര്യങ്ങളെല്ലാം കിട്ടി. നമുക്ക് വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ രാവിലെ തന്നെ ഒരു സ്കൂളിൽ ചെടി വെച്ചതിന് ശേഷം നേരെ ഗോവയിലോട്ട് പോവുകയാണ്. ഗോവയിൽ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളാണ്. ഇതിന് മുമ്പുള്ള 2 വീഡിയോസ് ഉണ്ട്, അത് നിങ്ങളൊന്ന് പോയി കണ്ടിട്ട് പോകാം. ഹലോ മച്ചന്മാരെ, നമ്മളിപ്പോ നിൽക്കുന്നത് 1 hour എന്ന് പറഞ്ഞാൽ ജോ ഫാൾസ് കഴിഞ്ഞ് ആ ഫോറസ്റ്റിൽ തന്നെ, ഫോറസ്റ്റ് കഴിഞ്ഞില്ല, അതിൻ്റെ ഇടയ്ക്കായിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത് തന്നെ. നമ്മൾ സ്റ്റേയും കാര്യങ്ങളൊക്കെ ചെയ്തത് ബംഗാളിലെ കൂടാണ്. ബംഗാളിൽ ഇവിടെ വാട്ടർ ടാങ്ക്, നാഷണൽ അതോറിറ്റിയുടെ വാട്ടർ ടാങ്ക് പണിയുന്നതിൻ്റെ അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. ഏകദേശം ഒരു പുഴയിലടുത്ത് തന്നെയാണ് ആ വാട്ടർ ടാങ്ക് പണിയുന്നത്. നമ്മൾ തൂക്കുപാലത്തിൻ്റെ അവിടെ തന്നെയാണ് നമ്മൾ നിന്നത്. കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ സ്റ്റേ ചെയ്തതല്ലേ ഇതിനകത്താണ്. അപ്പോൾ അവർ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചേക്കും. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി അവരുടെ അടുത്തോട്ട് പോവാം. ഫുഡ് കഴിക്കാൻ വേണ്ടി അവളെ വിളിച്ചാല് കഴിക്കുന്നത് സാമ്പാറും ചോറും പിന്നെ ഒരു മുട്ട വറുത്തത്. ഇവിടെ രാവിലത്തെ ഫുഡാണ്. നമ്മൾ ഇത്ര നേരം ഇവിടെ ഇരിക്കുമായിരുന്നു. ഇവിടെ വീഡിയോസും കാര്യങ്ങളെല്ലാം എഡിറ്റ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ കണ്ട സൂര്യനെ കണ്ട, 3 മണിക്കത്തെ സൂര്യൻ എവിടെ നിൽക്കുന്നു നോക്കും. ആടെ ഉദിച്ച് ഉദിച്ച് നമ്മൾ ഇതെല്ലാം സ്റ്റേ ചെയ്തിട്ടാണ്. അതിൻ്റെ നമ്മൾ പുറകെ കാണുന്ന വീട്ടിലാണ്. നമ്മളിപ്പോൾ ഇവിടുന്ന് 1 hour എന്നുള്ള സ്ഥലത്ത് പോകാം. ഏകദേശം 30 kilometers ഉണ്ട്. ഗോവർണ കാർവൽ ഗോവയിലോട്ട് പോകാനുള്ള പ്ലാനിലേക്കാണ് അവിടെ ചെന്നിട്ട്. അവിടെ നമ്മൾ ബെഡ്റൂമിലൂടെയെങ്കിലും സ്റ്റേയും കാര്യങ്ങളെല്ലാം ചെയ്യും. ഇന്ന് ഫുഡും കാര്യങ്ങളെല്ലാം കഴിച്ച ബംഗാളിൻ്റെ അടുത്തു നിന്ന് തന്നെ വളരെ സന്തോഷമുണ്ട്. നമുക്ക് പതുക്കെ അങ്ങോട്ട് പോകും. നമ്മൾ ആ റോഡിൽ ചാടിയ നേരെ 1 hour ടൗണിലോട്ടാണ്. അതിന് നേരെ ഒരു പെട്രോൾ പമ്പിലോട്ട് പോവാണ്. ഇവിടെ ഏകദേശം 3 kilometers ഇനി പോയാൽ ഒരു പെട്രോൾ പമ്പിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഒരു പെട്രോൾ പമ്പ് ഉണ്ട്, പക്ഷെ അത് 11 വരെ ഉള്ളു. നമുക്ക് നേരെ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിലോട്ട് പോവാം. നമ്മൾ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിൽ വന്ന് സ്റ്റേയും കാര്യങ്ങളെല്ലാം ചെയ്ത് ടെൻറ്റും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് അടിച്ച് പിന്നെ സൈക്കിളെല്ലാം ഇവിടെ 2 locks വെച്ച് വന്ന് പൈപ്പിനകത്ത് ലോക്കിട്ട് വെച്ച് ലൈറ്റിനകത്ത് ലോക്കിട്ട് വെച്ച് അങ്ങനെ ലോക്ക് 2 ഇട്ട് ആദ്യം ഇവിടെ സ്റ്റേ ചെയ്യാനും പറ്റത്തുന്നില്ലെന്ന് പറഞ്ഞ് പിന്നെ കുറേ നേരം ഇവിടെ എന്നപ്പോൾ പറഞ്ഞ് അവർ പറഞ്ഞ് സ്റ്റേ ചെയ്തോളാൻ പറഞ്ഞ്. അപ്പം നമ്മളിപ്പം 99th ദിവസമാണ്. നാളെ 100th ദിവസം. 100 അടിച്ച് മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു ബിഗ് ബൈ. ഹ
ഹലോ മച്ചന്മാരെ, നമ്മളിപ്പോ നിൽക്കുന്നത് വണ്ണവറയിലാണ്. നമ്മള് വണ്ണവറയിൽ നിന്ന് നേരെ ഗോവയിലോട്ട് പോകുന്ന റോഡിലാണ് നമ്മൾ നിൽക്കുന്നത്, ഹൈവേയിലാണ് നിൽക്കുന്നത്. ഹലോ മച്ചന്മാരെ, നമ്മൾ ഏകദേശം 90 കിലോമീറ്റർ ഉണ്ട് കാർവ കഴിഞ്ഞിട്ടാണ് ഗോവ. നമ്മളതിൻ്റെ ഇടയ്ക്കുള്ള ഒരു ഗോവർണർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണ് സ്റ്റേയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നമ്മളാണ് ഇന്ത്യൻ ഓയിലിൻ്റെ. നമ്മൾ ലഗേജ് എല്ലാം സെറ്റ് ചെയ്ത് രാവിലെ തന്നെ ഇറങ്ങി. രാവിലെ പിന്നെ ഒരു ലൂസ് മോഷൻ്റെ ഒരു ഇതുണ്ടായിരുന്നു വയറിന്, ചെറുതായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ലൂസ് മോഷൻ ആവുന്നു, അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു രാവിലെ. വെളുപ്പിന് 3 മണിക്ക് തുടങ്ങിയത് രണ്ടും അത് മാറിയിട്ടില്ല. അപ്പോൾ നമുക്ക് നേരെ ഫുഡൊക്കെ കഴിച്ച് പതുക്കെ വെച്ചിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവാം. ഇന്നലെ 99 ഇന്ന് 100 ദിവസമായി. ഈ 100 ദിവസം എന്തോ ചെയ്തെന്നല്ലേ ഞങ്ങൾ ചോദിക്കാൻ പോകുന്നത് എനിക്ക് മനസ്സിലായി. ഈ 100 ദിവസം നമ്മൾ കേരളവും കർണാടകയായിട്ടായിരുന്നു മൊത്തവും. ഇനി നേരെ ഗോവയിലോട്ട് പോവുക. നാളെ മറ്റന്നാളായിട്ട് ഗോവ എത്തും. ഇപ്പോൾ നമ്മൾ ഗോവർണം എന്ന് പറഞ്ഞ സ്ഥലത്താണ് സ്റ്റേ ചെയ്യുന്നത്. അവിടെ നിന്ന് എൻ്റെ കാറുകൾ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകുമ്പോൾ ഉള്ള ടോൾ പാസ് അത് ഗോവർണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഗോവ കാർവ് അങ്ങോട്ട് പോകുന്ന കാർ. നമ്മൾ മെയിൻ ഹൈവേ കൂടെ പോകുന്നുണ്ട്. മെയിൻ ഹൈവേ കൂടെ തന്നെയാണ് നമ്മുടെ യാത്ര പോകുന്നത് തന്നെ. ഇപ്പം കടലിനോട് അടുത്ത് കിടക്കുന്നതുകൊണ്ടുള്ള പ്രദേശങ്ങളാണ് ഇത് ഹൈവേ. അപ്പോൾ ഏകദേശം 32 സെൽഷ്യസ് ഡിഗ്രി ചൂട് ഇവിടെ ഉള്ളത്. നമ്മളീ പോകുന്ന വഴിയിലെല്ലാം ഏകദേശം രാത്രി വരെ ആ ചൂടുണ്ട്. ഇന്നലെ രാത്രി ഒന്നും ഭയങ്കരമായിട്ട് ഉറങ്ങാൻ പോലും പറ്റില്ല, ഭയങ്കര ചൂടായിരുന്നു. ഇവിടത്തെ തന്നെ ചില ഭാഗത്ത് തണുപ്പും ഇവിടെ ഭയങ്കര ചൂടാണ്. ഈ കടലോള പ്രദേശമാണ് ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ. ഇത് അഖിലാണ്ടാശ റിവർ എന്നാണ് എൻ്റെ പേര്. ഭയങ്കര വലിയ റിവറായത്. നമ്മളെ പാലത്തിൻ്റെ മണ്ടേ കൂടെ പോകും. നമ്മളങ്ങനെ 20 കിലോമീറ്ററുണ്ട് ഗവർണറിലേക്ക്. ചവിട്ടിയെ ഭയങ്കര ചൂടും വെയിലും ആയതുകൊണ്ട് പതുക്കെ പതുക്കെ ചവിട്ടുന്നത് തന്നെ. ഏകദേശം കാർവലിലേക്ക് 68 കിലോമീറ്റർ ഉണ്ട് ഗോവ. ഗോവ കാർവൽ എന്ന് പറഞ്ഞാൽ ബോർഡർ അത് ഗോവയിലോട്ടുള്ള. ഇങ്ങനെ വണ്ടി ഓടിച്ച് വരുന്നുണ്ട് ആൾക്കാർ. നേർക്ക് നേരെ ഇനി വരുക കൊല്ലുന്ന പോലെ. എന്ത് ചെയ്യാൻ, നമ്മൾ ഏകദേശം ഇനി 17 കിലോമീറ്റർ കൂടെ പോകണം. ഇത് ഭയങ്കരമായിട്ടുള്ള റോഡായത്, വെറും ഹൈവേ മാത്രം. ഇവിടെ ഇത്ര നേരം ഈ ഹൈവേ തന്നെ ഇങ്ങനെ കിടന്ന് തടയ്ക്കുക. ഗോവയിലോട്ട് ഏകദേശം 80 കിലോമീറ്റർ പോകണം. വണ്ടി പോകുന്നുണ്ട്, ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഇപ്പോഴും നിൽക്കുന്നത് കർണാടക തന്നെ. ഗോവയിലോട്ട് ഇനി 80 കിലോമീറ്റർ ഉള്ളു ഗോവ ബോർഡറിലോട്ട്. നമ്മളിപ്പോൾ പോകുന്നത് ഗോവർണ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട്. നാളെ എന്തായാലും നമ്മൾ ഗോവ കയറും ഉറപ്പായിട്ട്. നമ്മളിങ്ങനെ ഗോവർണ പോകുന്ന റൂട്ടിൽ ഒരു ചെറിയൊരു സംഭവം കണ്ട, അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയായിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ ഒരു ഫോണാണ്. ഫോൺ മീൻസ് നമ്മൾ ഈ റൂട്ടിൽ രാത്രി കാലഘട്ടത്തിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടായാൽ ഈ ഫോണിലൂടെ ഇനി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നേരെ പോലീസ് സ്റ്റേഷനിൽ കോണ്ടാക്ട് ചെയ്യാം. ആ രീതിയിലുള്ളൊരു ഫോണാണ്. സോളാറിൻ്റെ ഇതിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇപ്പം ഞാനിപ്പോൾ നിൽക്കുകയായിരുന്നു, അപ്പോൾ നേരെ കോള് പോയി. ഇനി തിരിച്ചാലും വിളിക്കുമെന്നറിയത്തില്ല. നമുക്ക് നേരെ വീണ്ടും ഒരു 14 കിലോമീറ്റർ ഉണ്ട് ഗോവർണയിലേക്ക്. 14 കിലോമീറ്റർ ഉണ്ട് ഈ റോഡിൽ കൂടെ ഇങ്ങനെ പോകണം.